വിക്ടോറിയ മെമ്മോറിയൽ. ദ വിക്ടോറിയ മെമ്മോറിയൽ ഇൻ കൊൽക്കത്ത ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ലാൻഡ് മാർക്സ് ഓഫ് ദ സിറ്റി. ഇറ്റ് വാസ് ബിൽറ്റ് ഇൻ മെമ്മറി ഓഫ് ക്വീൻ വിക്ടോറിയ ഹു വാസ് ദെൻ എക്സ്പ്രസ് ഓഫ് ഇന്ത്യ. ഇറ്റ് ടുക്ക് 15 ഇയേഴ്സ് ടു ബിൽഡ് ദ മെമ്മോറിയൽ. Built of white marble. There is a bronze angel placed above the dome of the memorial. It is used to act as a weathercock to show the direction and speed of wind. Kato, can you see the picture of Victoria Memorial in Kolkata? Can you see? Yes. പറയാണ് വിക്ടോറിയ മെമ്മോറിയൽ ഇൻ കൊൽക്കത്ത ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ലാൻഡ് മാർക്സ് ഓഫ് ദ സിറ്റി. കൊൽക്കത്തയിലെ ഏറ്റവും വലിയ ഒരു ലാൻഡ് മാർക്ക്, ഒരു ഇമ്പോർട്ടൻറ്റ് ലാൻഡ് മാർക്ക് ആണ് ഇത് വിക്ടോറിയ മെമ്മോറിയൽ അല്ലെ. വിക്ടോറിയ മെമ്മോറിയൽ ഇറ്റ് വാസ് ബിൽറ്റ് ഇൻ മെമ്മറി ഓഫ് ക്വീൻ വിക്ടോറിയ, അതായത് വിക്ടോറിയ രാജകുമാരിയുടെ ഓർമ്മയ്ക്കാണ് ഇത് നിർമ്മിച്ചത്, വിക്ടോറിയ മെമ്മോറിയൽ നിർമ്മിച്ചത്. വിക്ടോറിയ മെമ്മോറിയൽ ബിൽറ്റ് ഇൻ മെമ്മറി ഓഫ് ക്യൂൻ വിക്ടോറിയ. ഇറ്റ് ടുക്ക് 15 ഇയേഴ്സ് ടു ബിൽഡ് ദ മെമ്മോറിയൽ. ഈ വിക്ടോറിയ മെമ്മോറിയൽ എന്ന ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി എത്ര വർഷം പണിയെടുത്തു? 15 ഇയേഴ്സ്. 15 വർഷം കൊണ്ടാണ് വിക്ടോറിയ മെമ്മോറിയൽ പണികഴിപ്പിച്ചത്. ദെൻ വിത്ത് വൈറ്റ് മാർബിൾ. എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? വൈറ്റ് മാർബിൾ ഉപയോഗിച്ച് 15 വർഷം എടുത്താണ് വിക്ടോറിയ മെമ്മോറിയൽ നിർമ്മിച്ചത്. അപ്പൊ ശ്രദ്ധിക്കാം, വിക്ടോറിയ മെമ്മോറിയൽ ഈസ് ദ ഇമ്പോർട്ടൻറ്റ് ലാൻഡ് മാർക്ക് ഓഫ് ദ സിറ്റി. ഇറ്റ് ഈസ് built in the memory of queen victoria about 15 years to complete this victoria memorial with the white marble. Then there is a bronze angel placed above the dome. Adile gobarathine mugalle endunde oru bronze kondundakkiya oru angel inde picture undu. Angel ne vechittunde, angel inde oru roopam endine vendi adu. It is used to act as a weathercock to show direction and speed of wind. കാറ്റിന്റെ വേഗത, കാറ്റിന്റെ സ്പീഡ് അറിയാൻ വേണ്ടിയും അതുപോലെ ഡയറക്ഷൻ ഈസ്റ്റ് ആണോ വെസ്റ്റ് ആണോ സൗത്ത് ആണോ നോർത്ത് ആണോ ദിശ അറിയാനും വേണ്ടിയിട്ട് അതിന്റെ ഡോമിന്റെ മുകളില് ഒരു ബ്രോൺസ് ഏഞ്ചലിനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ അത്? ഇവിടെ കണ്ടോ? ഇവിടെ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഒരു ബ്രോൺസ് ഏഞ്ചല്. യെസ്. അപ്പൊ വിക്ടോറിയ മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ, വിക്ടോറിയ മെമ്മോറിയൽ ഇസ് ലൊക്കേറ്റഡ് ഇൻ കൊൽക്കത്ത. It is the big, greatest landmark of the city. It built in the memory of Queen Victoria. Then it took about 15 years to complete the Victoria Memorial building, alle, with the white marble. Then pinne parnu, there is a bronze angel placed on the dome to identify the speed of the wind and to identify the different direction, four directions such as east, west, north and south. Clear? മനസ്സിലായല്ലോ. ഓക്കെ, നെക്സ്റ്റ് പേജ് 188. മെമ്മോറിയൽ ഹാസ് എ മ്യൂസിയം. ദിസ് മ്യൂസിയം ഹാസ് പെയിന്റിംഗ് ദാറ്റ് ടെൽ അസ് അബൌട്ട് ദ ലൈഫ് ആൻഡ് ടൈംസ് ഓഫ് ദ ഇംഗ്ലീഷ് ഇൻ ഇന്ത്യ. ആൻ എൻറ്റയർ ഗ്യാലറി ഈസ് ഡെഡിക്കേറ്റഡ് ടു ദ ആർമ്സ് ആൻഡ് ആർമേഴ്സ് ഓഫ് കിങ്സ് ആൻഡ് ഇംഗ്ലീഷ് ഓഫീസേഴ്സ്. ദർ ഈസ് എ ഗ്യാലറി ദാറ്റ് ഷോസ് ദ ഡെവലപ്മെന്റ് ഓഫ് കൊൽക്കത്ത ഡ്യൂറിംഗ് ദ ഇംഗ്ലീഷ് റൂൾ. The Victoria Memorial also has a library which contains many rare manuscripts and books. അവിടെ എന്തുണ്ട്? ഒരു മ്യൂസിയം കൂടി ഉണ്ട്. വിക്ടോറിയ മെമ്മോറിയൽ ഒരു മ്യൂസിയം ഉണ്ട് അല്ലെ. മ്യൂസിയം ഉണ്ട്, അതുപോലെ ഒരു ലൈബ്രറി ഉണ്ട്. മനസ്സിലായോ? പഴയ മാനുസ്ക്രിപ്റ്റിന്റെ ഒക്കെ കളക്ഷൻ ഉള്ള, പഴയ ബുക്സിന്റെ ഒക്കെ കളക്ഷൻ ഉള്ള ഒരു ലൈബ്രറിയും ഉണ്ട്, അതുപോലെ ഒരു മ്യൂസിയം, പഴയ സാധനങ്ങളൊക്കെ കുറിച്ച് ഒരു മ്യൂസിയം കൂടെ വിക്ടോറിയ മെമ്മോറിയലിൽ ഉണ്ട്. മനസ്സിലായോ? വിക്ടോറിയ മെമ്മോറിയലിനെ കുറിച്ച് ഇത്രയും നിങ്ങൾ ഓർത്ത് വെക്കുക. വിക്ടോറിയ മെമ്മോറിയൽ ലൊക്കേറ്റഡ് ഇൻ കൊൽക്കത്ത. ഇറ്റ് ബിൽറ്റ് ഇൻ ദ മെമ്മറി ഓഫ് ക്വീൻ വിക്ടോറിയ. ഇറ്റ് ബിൽറ്റ് വിത്ത് വൈറ്റ് മാർബിൾ. ടുക്ക് 15 ഇയേഴ്സ് ടു കംപ്ലീറ്റ് ഇറ്റ് അല്ലെ. ദർ ഇസ് എ ബ്രോൺസ് ഏഞ്ചൽ പ്ലേസ്ഡ് ഓൺ ദ ഡോം ടു ഐഡന്റിഫൈ ദ സ്പീഡ് ഓഫ് ദ വിൻഡ് ആൻഡ് ഐഡന്റിഫൈ ദ ഡയറക്ഷൻ. ഇത്രയും ഓർമ്മിച്ച് വെക്കുക. പിന്നെ ദർ ഇസ് എ മ്യൂസിയം ആൻഡ് ദർ ഇസ് എ ലൈബ്രറി. ക്ലിയർ? അടുത്തത് സൺ ടെമ്പിൾ, സൂര്യക്ഷേത്രം. എവിടെയാ സൂര്യക്ഷേത്രം? സൂര്യക്ഷേത്രം എവിടെയാ? ഒഡീഷയിലാണ്. എവിടെയാ? ഒഡീഷ അല്ലെ. വിക്ടോറിയ മെമ്മോറിയൽ എവിടെയാ? കൊൽക്കത്ത. സൺ ടെമ്പിൾ അല്ലെങ്കിൽ സൂര്യക്ഷേത്രം ഒഡീഷയിലാണ്. ഒഡീഷ, ശ്രദ്ധിക്കുക. സൺ
The Sun Temple of Konark in Odisha is one of the most beautiful temples. It was built by King Narasimha Deva in 1278. എന്താ പറഞ്ഞേ? ആ സൂര്യക്ഷേത്രം, സൂര്യക്ഷേത്രം ഒഡീഷയിലാണ് അല്ലേ. സൺ ടെമ്പിൾ ഓഫ് കൊണാർക്ക് ഇസ് ഇൻ ഒഡീഷ. ഇറ്റ് ഈസ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ടെമ്പിൾ. ഇറ്റ് ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ടെമ്പിൾ. ആ മനോഹരമായ അമ്പലങ്ങളിലെ നല്ല ഭംഗിയുള്ള, ഏറ്റവും ഭംഗിയുള്ള ഒരു ക്ഷേത്രമാണ് ഇത്, സൺ ടെമ്പിൾ ഇൻ ഒഡീഷ, ഒഡീഷയിലെ സൂര്യക്ഷേത്രം. ഇനി അതിനൊരു അതുണ്ടാക്കിയത് ആരാന്നറിയോ? ഇറ്റ് വാസ് ബിൽറ്റ് ബൈ കിങ് നരസിംഹദേവ. ആ നരസിംഹദേവ മഹാരാജാവാണ് എന്തുണ്ടാക്കിയത്, എന്തുണ്ടാക്കിയത്? നരസിംഹദേവ മഹാരാജാവാണ് എന്തുണ്ടാക്കിയത്? സൺ ടെമ്പിൾ നിർമ്മിച്ചത്. ഏത് വർഷമാണ്? 1278. 1278 നമ്മുടെ പറയാം. സൺ ടെമ്പിൾ, സൺ ടെമ്പിൾ ഈസ് സൺ ടെമ്പിൾ ഓഫ് കൊണാർക്ക് ഇസ് ഇൻ ഒഡീഷ. ഇറ്റ് ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ടെമ്പിൾ അല്ലെ. ഇറ്റ് വൺ ഓഫ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ടെമ്പിൾ. ദെൻ ഇറ്റ് വാസ് ബിൽറ്റ് ബൈ നരസിംഹദേവ ഇൻ 1278. 1278 നരസിംഹദേവനാണ് സൂര്യക്ഷേത്രം പണികഴിപ്പിച്ചത്. നെക്സ്റ്റ് പാരഗ്രാഫ്. ദ ടെമ്പിൾ ഈസ് ബിൽറ്റ് ഓഫ് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആൻഡ് ഈസ് ദെർഫോർ കോൾഡ് ബ്ലാക്ക് പഗോഡ. മോനെ ക്രിസ്റ്റി ശ്രദ്ധിക്കുന്നുണ്ടോ? ക്രിസ്റ്റീസിന്റോ ദേവാഞ്ജന എടുത്താരാ ഇരിക്കുന്നത്? ഡിസ്റ്റർബ് ചെയ്യല്ല പറഞ്ഞാട്ടെ. നോക്കേ, ഇനി നമ്മുടെ സൂര്യക്ഷേത്രം ഉണ്ടാക്കിയത് നമ്മൾ നേരത്തെ പറഞ്ഞു, വിക്ടോറിയ മെമ്മോറിയൽ ഉണ്ടാക്കിയത് വൈറ്റ് മാർബിൾ ഉപയോഗിച്ച് 15 വർഷം കൊണ്ടാണ്. 15 വർഷം എന്ന് ഓർക്കാച്ചു കേട്ടല്ലേ. 15 വർഷം കൊണ്ടാണ് വിക്ടോറിയ മെമ്മോറിയൽ ഉണ്ടാക്കിയത് അല്ലേ, വൈറ്റ് മാർബിൾ ഉപയോഗിച്ച്. പക്ഷേ നമ്മുടെ സൂര്യക്ഷേത്രം 1278 നരസിംഹദേവ ഉണ്ടാക്കിയ, നരസിംഹദേവ രാജാവ് ഉണ്ടാക്കിയ സൂര്യക്ഷേത്രം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നറിയോ? ബ്ലാക്ക് ഗ്രാനൈറ്റ്, കറുത്ത ഗ്രാനൈറ്റ് കൊണ്ടാണ് സൂര്യക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. മനസ്സിലായോ? കറുത്ത ഗ്രാനൈറ്റ് കൊണ്ട് സൂര്യക്ഷേത്രം ഉണ്ടാക്കിയത് കൊണ്ട് അതിനൊരു പേര് പറയും. എന്താണെന്നറിയോ? ബ്ലാക്ക് പഗോഡ. എന്താ വിളിക്ക? എന്താ വിളിക്ക? ബ്ലാക്ക് പഗോഡ പറഞ്ഞാട്ടെ. ബ്ലാക്ക് പഗോഡ. എന്തുകൊണ്ടാണ് അതിനെ ബ്ലാക്ക് പഗോഡ എന്ന് വിളിക്കുന്നത്? സൺ ടെമ്പിൾ ഈസ് നോൺ ആസ് ബ്ലാക്ക് പഗോഡ. വൈ? വാട്ട് ഈസ് ദ റീസൺ? ആ സൺ ടെമ്പിൾ ഈസ് ബിൽറ്റ് വിത്ത് ബ്ലാക്ക് ഗ്രാനൈറ്റ്, ദാറ്റ് ഈസ് വൈ സൺ ടെമ്പിൾ ഈസ് നോൺ ആസ് ബ്ലാക്ക് പഗോഡ. മനസ്സിലായോ? ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ടാണ് അതിന് ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്നത്. ഇനി ദ ടെമ്പിൾ ഈസ് ഡെഡിക്കേറ്റഡ് ടു സൺ ഗോഡ്. ഇറ്റ് ഈസ് ബിൽറ്റ് ഇൻ ഷേപ്പ് ഓഫ് ദ ചാരിയറ്റ് ഓഫ് സൺ ഗോഡ്. ദ ചാരിയറ്റ് ഹാസ് 24 ബിഗ് കാർബ്ഡ് സ്റ്റോൺ വീൽസ്. ദ വീൽസ് റെപ്രസെന്റ് 24 hours ഓഫ് ദ ഡേ. ദ ചാരിയറ്റ് ഈസ് ഡ്രോൺ ബൈ 7 huge horses മെയ്ഡ് ഓഫ് സ്റ്റോൺ. ദ 7 horses സ്റ്റാൻഡ് ഫോർ 7 days ഓഫ് ദ വീക്ക്. ആ അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താ അറിയോ? എന്താ നോക്കേ. ദ ടെമ്പിൾ ഈസ് ഡെഡിക്കേറ്റഡ് ടു സൺ ഗോഡ്. ആ സൂര്യദേവന് വേണ്ടി, സൂര്യന് വേണ്ടി, സൂര്യക്ഷേത്രമാണല്ലേ. ആ സൂര്യൻ ദേവന് വേണ്ടിയാണ് ആ ടെമ്പിൾ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രല്ല അതിന്റെ ഷെയ്പ്പ് എന്താ? ചാരിയറ്റ്. ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? എന്താ ചാരിയറ്റ് എന്ന് പറഞ്ഞാല്? രഥം അല്ലേ. ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? രഥം. രഥത്തിന്റെ ആകൃതിയിലാണ് സൂര്യക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ നിങ്ങള് പിക്ചർ? കണ്ടോ? കണ്ടില്ലേ? കണ്ടോ? അത് ആ വീല് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അല്ലെ, അതിന്റെ പിക്ചർ കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അതിന്റെ പിക്ചർ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് അടിച്ചു കൊടുക്ക, പിക്ചർ ഓഫ് സൺ ടെമ്പിൾ എന്ന് അടിച്ചു കൊടുക്ക. മനസ്സിലായോ? സൺ ടെമ്പിൾ എന്ന് ഗൂഗിളിൽ പോയി അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അതിന്റെ വിശദമായ അതിന്റെ പിക്ചർ മുഴുവൻ കാണാൻ പറ്റും, 4 sides കാണാൻ പറ്റും. ഓക്കെ. അപ്പൊ ഈ സൺ ടെമ്പിളിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ചാരിയറ്റിന്റെ ഷേപ്പിലാണ്, അതായത് രഥത്തിന്റെ ഷേപ്പിലാണ് അത് ഈ സൺ ടെമ്പിള് ഫിൽറ്റ് ചെയ്തിട്ടുള്ളത്. അതിനൊരു പ്രത്യേകത ഉണ്ടെന്നാന്ന് നോക്ക്. ചാരിറ്റ് ഹാസ് 24 big carved സ്റ്റോൺ വീൽസ്. ആ ചാരിറ്റിന് 24 stone wheels ഉണ്ട്, കല്ലിൽ കൊത്തിയ 24 wheels ഇതുപോലുള്ള വീല്. കണ്ടോ ചക്രത്തിന്റെ ആകൃതി? കണ്ടോ നിങ്ങള് ചക്രം? കണ്ടോ അതെന്തിനാ കൊത്തിയിരിക്കുന്നത്? കല്ല് കൊണ്ടാണ്, കല്ലിലാണ് ഈ ചക്രത്തിന്റെ ആകൃതി ഉള്ളത്. കല്ല് കൊത്തിയതാ, കല്ലില് കാർവ് ചെയ്ത അല്ലേ. അപ്പൊ അങ്ങനെയുള്ള 24 chakrangal ഏതിനുണ്ട്?
ഈ സൺ ടെമ്പിളിൽ ഉണ്ട്. മനസ്സിലായോ? സൺ ടെമ്പിൾ ഈസ് ബിൽറ്റ് ഇൻ ദ ഷേപ്പ് ഓഫ് എ ചാരിയറ്റ് ആൻഡ് ഇറ്റ് ഹാസ് 24 ബിഗ് കാർവ്ഡ് സ്റ്റോൺ വീൽസ്. ഇനി ആ 24 ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താ അറിയോ? എന്തുകൊണ്ടാണ് 24 വെച്ചത്? ഈ 24 വീലും എന്തിനു വേണ്ടിയെന്നറിയോ? ഒരു ദിവസത്തെ കാണിക്കാനാ. അതായത് 24 അവേഴ്സ് ആണ് ഒരു ദിവസത്തിലുള്ളത് അല്ലെ. അല്ലെ, ഹൗ മെനി അവേഴ്സിന്റെ ഡേ? ഒരു ദിവസത്തിൽ എത്ര അവേഴ്സ് ഉണ്ട്? 24 മണിക്കൂർ ഉണ്ടല്ലോ ഒരു ദിവസത്തില്. അപ്പൊ അതേപോലെ തന്നെ സൂര്യക്ഷേത്രത്തിനും 24 ചക്രങ്ങൾ ഉണ്ട്. സൂര്യക്ഷേത്രം ചാരിട്ടിന്റെ ആകൃതിയിലാണ്. ആ ചാരിട്ടിന്റെ ആകൃതിയിലെ സൂര്യക്ഷേത്രത്തിന് 24 സ്റ്റോൺ വീൽസ് ഉണ്ട് അല്ലെ. ആ 24 സ്റ്റോൺ വീൽസ് ഉണ്ട്. അതിലെന്താ കാണിക്കുന്നറിയോ? ഒരു ദിവസത്തെ കാണിക്കാൻ വേണ്ടിയാ. ഒരു ചക്രം ഒരു മണിക്കൂർ, അങ്ങനെ 24 മണിക്കൂർ 24 ചക്രവും ഒരു ദിവസം എന്നതിനെ അർത്ഥമാക്കുന്നു. മനസ്സിലായോ? ഇനി എന്തൊരു പ്രത്യേകത ഉണ്ട്? വേറെ എന്തുണ്ട്? ദ ചാരിറ്റ് ഈസ് ഡ്രോൺ ബൈ 7 ഹ്യൂജ് ഹോഴ്സസ് മെയ്ഡ് ഓഫ് സ്റ്റോൺ. ആ ചാരിറ്റിൽ എന്തും കൂടി ഉണ്ടെന്ന് അറിയോ? 7 ഹോഴ്സസ് സ്റ്റാൻഡ് ഫോർ 7 ഡേയ്സ്. 7 കുതിരകളെയും കൂടെ അവിടെ ഉണ്ട്. 7 കുതിരകളുടെ ആകൃതി അവിടെ ഉണ്ട്. എന്താ 7 കുതിരകളുടെ ആകൃതി? എന്താ? ഒരാഴ്ച അല്ലെ. ഒരാഴ്ചയില് എത്ര ദിവസം ഉണ്ടാവും? 7 ദിവസം ഉണ്ടാവും. അപ്പൊ ഒരാഴ്ചനെ കാണിക്കാൻ വേണ്ടി, ഒരാഴ്ചനെ കാണിക്കാൻ വേണ്ടി 7 കുതിരകളും ഒരു ദിവസത്തെ കാണിക്കാൻ വേണ്ടി 24 ബിഗ് കാർവ്ഡ് സ്റ്റോൺ വീൽസും ഈ ചാരിട്ടിന്റെ ഷേപ്പിലുള്ള സൺ ക്ഷേത്രത്തിനുണ്ട്. മനസ്സിലായോ? ഇനി ദ മെയിൻ എൻട്രൻസ് ടു ദ ടെമ്പിൾ ഈസ് guarded by 2 stone lions. എന്റെ അമ്മേ എന്താ പറഞ്ഞേ? ആ ടെമ്പിളിന്റെ എൻട്രൻസില്, സൺ ടെമ്പിളിന്റെ എൻട്രൻസില് 2 വലിയ സിംഹങ്ങൾ ഉണ്ട് എന്ന്. അതിന്റെ നടയില് അപ്പുറം ഇപ്പുറം 2 സിംഹങ്ങൾ. എന്തുകൊണ്ടുള്ള? ജീവനുള്ളതല്ല ഷെഫി, ജീവനുള്ള ലയൺ അല്ല, കല്ലില് കൊത്തിയ ലയൺ അല്ലേ. സ്റ്റോണിൽ കാർവ് ചെയ്ത് ഉണ്ടാക്കിയ 2 ലയൺ, ഒരു സൈഡിലൊന്ന് മറ്റേ സൈഡിലൊന്ന്, 2 സൈഡിൽ ഓരോ സിംഹം ഉണ്ട്. പിന്നെ ദർ ഈസ് എ നട മന്ദിർ വേർ ദ ടെമ്പിൾ ഡാൻസേഴ്സ് യൂസ്ഡ് ടു പെർഫോം ഡാൻസേഴ്സ് ആൻഡ് പേ റെസ്പെക്ട് ടു ദ സൺ ഗോഡ്. ദ ടെമ്പിൾ ഈസ് ഹെൽഡ് ആസ് എ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ്. ഇറ്റ് ഈസ് വിസിറ്റഡ് ബൈ തൗസൻഡ്സ് ഓഫ് ടൂറിസ്റ്റ് എവറി ഡേ. പിന്നെ മാത്രല്ല, ഡാൻസിന് ഡാൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടി, ഡാൻസ് ഒക്കെ അവിടെ പെർഫോം ചെയ്യാൻ വേണ്ടി അവിടെ നട മന്ദിരുണ്ട്. ഡാൻസ് ഒക്കെ കളിക്കാനായിട്ടുള്ള ഒരു മന്ദിരം അല്ലെ, ഒരു നട മന്ദിരം ഉണ്ട്. മാത്രല്ല, ഇന്നത് വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി. ആയിരക്കണക്കിന് ആളുകൾ ദിവസവും വന്നു പോകുന്ന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഇത് സൺ ടെമ്പിൾ. മനസ്സിലായോ? ഇപ്പൊ ഒന്നുകൂടെ മിസ് സൺ ടെമ്പിളിനെ കുറിച്ച് പറയാം. സൺ ടെമ്പിൾ ഓഫ് കൊണാർക്ക് ഇൻ ഒഡീഷ. ഇറ്റ് ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ടെമ്പിൾസ്. ദെൻ ഇറ്റ് ഈസ് ബിൽറ്റ് ബൈ നരസിംഹദേവ കിങ്. പിന്നെ ഇറ്റ് ഈസ് ബിൽറ്റ് വിത്ത് ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ദാറ്റ് ഈസ് വൈ this sun temple is known as black pagoda. കറുത്ത ഗ്രാനൈറ്റ് കൊണ്ട് ഉണ്ടാക്കിയതിന് ഒരു പേരും കൂടെ പറയും. എന്താ? ബ്ലാക്ക് പഗോഡ എന്ന് പറയും. മാത്രല്ല, this temple is in the shape of a chariot. ചാരിയറ്റിന്റെ ഷേപ്പിൽ, രഥത്തിന്റെ ഷേപ്പിലാണ്. ഇറ്റ് ഹാസ് 24 സ്റ്റോൺ കാർവ്ഡ് വീൽ. അല്ലേ, സ്റ്റോൺ കാർവ്ഡ് വീൽസ് ആൻഡ് ദീസ് വീൽസ് റെപ്രസെന്റ് 24 അവേഴ്സ് ഓർ 1 day. Then there are 7 horses also. These 7 horses are represented a week. പിന്നെ പറഞ്ഞു എന്താ? ആ 2 guarded lions in the entrance. എൻട്രൻസിൽ 2 guarded lions ഉണ്ട്. guard on a stone. സ്റ്റോണിൽ കൊത്തിയ 2 lions അല്ലേ. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായോ? നെക്സ്റ്റ് വൺ ഗോൾഡൻ ടെമ്പിൾ. ഗോൾഡൻ ടെമ്പിൾ, സുവർണക്ഷേത്രം. എവിടെയാ സുവർണക്ഷേത്രം? എവിടെയാ? എവിടെയാ? ഓക്കെ, ഗോൾഡൻ ടെമ്പിൾ. ദ ഗോൾഡൻ ടെമ്പിൾ ഓർ ഹർ മന്ദിർ സാഹിബ്. എന്താ വായിക്കാം? ഹർ മന്ദിർ സാഹിബ്. ഗോൾഡൻ ടെമ്പിൾ ഓർ The Harmandir Sahib is the most sacred and the oldest Sikh Gurudwara in India. Then it is located in Amritsar. Evadiya?
അമൃതസർ. ഇറ്റ് വാസ് ബിൽറ്റ് ബൈ ഗുരു രാംദാസ്, ദ ഫോർത്ത് സിഖ് ഗുരു. ഇൻ 1574 ദ ഡോംസ് ഓഫ് ദ ഗുരുദ്വാര ആർ കവേർഡ് വിത്ത് ഗോൾഡ്. എന്താ പറഞ്ഞേ? ആ ഗോൾഡൻ ടെമ്പിളിന്റെ മറ്റൊരു പേരാണ് എന്ത്? ഹരിമന്ദിർ സാഹിബ്. എന്താ പറയാ? അനദർ നെയിം ഓഫ് ഗോൾഡൻ ടെമ്പിൾ ഈസ് ഹരിമന്ദിർ സാഹിബ്. പറഞ്ഞേ, ഹരി, സോറി, ഹർമന്ദിർ സാഹിബ് അല്ലേ. ഹർമന്ദർ സാഹിബ് ഇസ് ദ അനദർ നെയിം ഓഫ് ഗോൾഡൻ ടെമ്പിൾ. ഗോൾഡൻ ടെമ്പിൾ ഈസ് ലൊക്കേറ്റഡ് ഇൻ അമൃതസർ. എവിടെയാ ഗോൾഡൻ ടെമ്പിള്? അമൃതസറിലാണ് ഗോൾഡൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലായോ? ഗോൾഡൻ ടെമ്പിൾ ഈസ് ലൊക്കേറ്റഡ് ഇൻ അമൃതസർ, ബട്ട് സൺ ടെമ്പിൾ ഈസ് ലൊക്കേറ്റഡ് ഇൻ വേർ? ഒഡീഷ. ഇനി ഗോൾഡൻ ടെമ്പിൾ ബിൽറ്റ് ബൈ ഗുരു രാംദാസ്, ആരാണ്ടാക്കിയത് ഗോൾഡൻ ടെമ്പിള്? ഗോൾഡൻ ടെമ്പിൾ ആരാണ്ടാക്കിയത്? രാംദാസ് അല്ലേ, ഗുരു രാംദാസ് ആണ് ഗോൾഡൻ ടെമ്പിൾ ഉണ്ടാക്കിയത്. എപ്പോഴാ? എപ്പോഴാ? 1574 1278 സൺ ടെമ്പിള് നരസിംഹറാവു, നരസിംഹദേവ രാജാവ് ഉണ്ടാക്കി. 1574 ഗുരു രാംദാസ്, നാലാമത്തെ സിഖ് ഗുരുവായ ഗുരു രാംദാസ് ആണ് ഗോൾഡൻ ടെമ്പിൾ പണികഴിപ്പിച്ചത്. മനസ്സിലായോ? ഒന്നുകൂടെ മിസ് പറയാം, ഗോൾഡൻ ടെമ്പിൾ, ദ അനദർ നെയിം ഓഫ് ഗോൾഡൻ ടെമ്പിൾ വാസ് ഹർമന്ദിർ സാഹിബ്. ദെൻ ഇറ്റ് ഈസ് ദ മോസ്റ്റ് ആൻഡ് ഓൾഡസ്റ്റ് ടെമ്പിൾ, ഗുരുദ്വാര ടെമ്പിൾ അല്ലെ, സിഖ് ഗുരുദ്വാര ഇൻ ഇന്ത്യ. ഇറ്റ് ഈസ് ലൊക്കേറ്റഡ് ഇൻ അമൃതസർ, വിച്ച് വാസ് ബിൽറ്റ് ബൈ ഗുരു രാംദാസ്. ഗുരു രാംദാസ് ഇസ് ദ ഫോർത്ത് സിഖ് ഗുരു. ഇൻ 1574 1574 ഗോൾഡൻ ടെമ്പിൾ നിർമ്മിച്ചത്. ആരാ? ഗുരു രാംദാസ് അല്ലേ. ലാസ്റ്റ് പാരഗ്രാഫ്, ദ ഗുരുദ്വാര ഈസ് അറ്റ് ദ സെന്റർ ഓഫ് ഓഫ് എ പൂൾ ഓഫ് സാക്രഡ് വാട്ടർ. ദാറ്റ് പൂൾ ഈസ് കോൾഡ് അമൃത് സരോവർ, പൂൾ ഓഫ് നെക്ടർ. There is a central Sikh museum at the main entrance. It has galleries dedicated to the memory of Sikh gurus, warriors and saints. ഇതുണ്ട്, ഒരു പ്രത്യേകത ഉണ്ട് ഗോൾഡൻ ടെമ്പിളിൽ, സുവർണ ക്ഷേത്രത്തിൽ. എന്താ അത്? Center of a pool of sacred water. ആ ഗുരുദ്വാരയുടെ നടുവിൽ ഒരു സാക്രഡ് വാട്ടറിന്റെ ഒരു കുളം ഉണ്ട്, കുളം. കുളം ഇല്ലേ, കുളം കണ്ടോ? ഗോൾഡൻ ടെമ്പിളിന് ചുറ്റും എന്തുണ്ട്? കുളം, വലിയ പൂളുണ്ട് കണ്ടോ. അപ്പൊ ആ വലിയ പൂളിന്റെ നടുവിലാണ് എന്ത്? ഗോൾഡൻ ടെമ്പിൾ ഉള്ളത് അല്ലേ. ആ പിന്നെ ദ പൂൾ ഈസ് കോൾഡ്, ആ പൂളിന് എന്താ പറയാ? അമൃത സരോവർ. അതിനെന്താ പറയാ? അമൃത സരോവർ. അമൃത സരോവറിന് നടുവിലാണ് ഗോൾഡൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ മാത്രല്ല, അതിന്റെ എൻട്രൻസില് ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിന്റെ പേരാണ് സെൻട്രൽ സിഖ് മ്യൂസിയം. എന്താ പറയാ? സെൻട്രൽ സിഖ് മ്യൂസിയം. മനസ്സിലായോ? ഗോൾഡൻ ടെമ്പിൾ ഈസ് ഓൾസോ നോൺ ആസ് ഹർമന്ദിർ സാഹിബ്, വിച്ച് വാസ് ബിൽറ്റ് ബൈ ഗുരു രാംദാസ്. ഗുരു രാംദാസ് ഇസ് ദ ഫോർത്ത് സിഖ് ഗുരു. ഇൻ 1574 1574 പിന്നെ ഗുരുദ്വാര ഈസ് അറ്റ് ദ സെന്റർ ഓഫ് എ പൂൾ ഓഫ് സാക്രഡ് വാട്ടർ. That pool is known as Amrita Sarovar. And Amrita Sarovar, there is a central Sikh museum. Alle central Sikh museum undu adinte entrance le avade guru nana guru Sikh gurukanmareyum various yuddhakareyum pin adu pole saint sanyasi mareyokka kaanikkuna kore galleries um avade undu. Manasilayo? ഒന്ന് പെട്ടെന്ന് വായിച്ചു നോക്കിയാട്ടെ, മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ ചോദിക്കണേ. അതായത് സൂര്യക്ഷേത്രം ഉണ്ടാക്കിയത് കിങ് നരസിംഹദേവനാണ് 1278 ഗോൾഡൻ ടെമ്പിൾ ഉണ്ടാക്കിയത് ഗുരു രാംദാസ് ആണ് 1574 സൺ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലും ഗോൾഡൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് അമൃതസറിലുമാണ്. മാറിപ്പോകാൻ പാടില്ല.
ഓക്കെ, ക്ലാസ് കഴിഞ്ഞ് ബാക്കി വായിച്ചോ കേട്ടോ. അതിന്റെ ബാക്കി ചെയ്യാ ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ്. മക്കളെ ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് ചെയ്താട്ടെ. ഒന്നാമത്തത്, ദ ഖുത്ബ് മിനാർ വാസ് ബിൽറ്റ് ബൈ ഡാഷ്. ഖുത്ബ് മിനാർ ഉണ്ടാക്കിയത് ആരാ? ഖുത്ബ് മിനാർ വിച്ച് വാസ് ബിൽറ്റ് ബൈ ഹൂ? ഖുത്ബ് മിനാർ ഖുത്തബുദ്ദീൻ ഐബക്. എഴുതിക്കോ ഒന്നാമത്തത്, ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ്. ഒന്നാമത്തത് ഖുത്തബുദ്ദീൻ ഐബക്, യു യു ടി യു ബി, ഖുത്തബ് ഉദ് യു ഡി, വീണ്ടും ഡി ഐ എൻ, ഖുത്തബുദ്ദീൻ ഐബക്, എ ഐ ബി എ കെ, ഖുത്തബുദ്ദീൻ ഐബക്. സ്പെല്ലിംഗ് തെറ്റല്ലേ? ഖുത്തബ് മിനാർ വിച്ച് വാസ് ബിൽറ്റ് ബൈ ഖുത്തബുദ്ദീൻ ഐബക്. ഖുത്ബ് മിനാർ വിച്ച് വാസ് ബിൽറ്റ് ബൈ ഖുത്തബുദ്ദീൻ ഐബക്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ഡാഷ് ഈസ് ഇന്ത്യാസ് ഓൾഡസ്റ്റ് മോസ്ക്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളി ഏതാ? ഓൾഡസ്റ്റ് മോസ്ക് ഏതാ? ആ ആ ഖുവാവത്ത് ഉൽ ഇസ്ലാം മസ്ജിദ്. എന്താ ഖുവാവത്ത് ഉൽ ഇസ്ലാം മസ്ജിദ്? എഴുതിക്കോ. രണ്ടാമത്തത്, ഖുവാവത്ത് യു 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 ഡബ്ല്യു ഡബ്ല്യു യു യു ഡബ്ല്യു ഡബ്ല്യു എ ടി, ഖുവാവത്ത് ഉൽ യു എൽ, ഖുവാവത്ത് ഉൽ ഇസ്ലാം ഐ എസ് എൽ എ എം, ഇസ്ലാം മസ്ജിദ് എം എ എസ് ജെ ഐ ടി. മാറിപ്പോകരുതേ. ഖുവാവത്ത് ഉൽ ഇസ്ലാം മസ്ജിദ് ഈസ് ദ ഓൾഡസ്റ്റ് മോസ്ക് ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മുസ്ലിം പള്ളി എന്ന് പറയുന്നത് ഖുവാവത്ത് ഉൽ ഇസ്ലാം മസ്ജിദ് ആണ്. മൂന്നാമത്തത്, അജന്ത ഹാസ് ഡാഷ് കേവ്സ് ആൻഡ് എല്ലോറ ഹാസ് ഡാഷ് കേവ്സ്. അജന്തയിൽ എത്ര ഗുഹകളുണ്ട്? അജന്ത ഹാസ് 29 കേവ്സ് അല്ലെ? അജന്ത ഹാസ് 29 കേവ്സ്, ദെൻ എല്ലോറ ഹാസ് 34 കേവ്സ്. ആദ്യത്തെ ഗ്യാപ്പില് 29, അജന്തയില് 29 ഗുഹകളും എല്ലോറയിലെ 34 ഗുഹകളും ഉണ്ട്. അടുത്തത്, ദ വെഡിങ് ഓഫ് ശിവ ആൻഡ് മീനാക്ഷി ഈസ് സെലിബ്രേറ്റഡ് ഇൻ ഡാഷ്. എപ്പോഴാ വെഡിങ് ഓഫ് ശിവ ആൻഡ് മീനാക്ഷി? ശിവന്റെയും മീനാക്ഷിയുടെയും വെഡിങ്, ഏത് മാസത്തിലാണ്? എവിടെയാ? ഏപ്രിൽ. എന്താ ഏപ്രിൽ? എഴുതിക്കോ. വെഡിങ് ഓഫ് ശിവ ആൻഡ് മീനാക്ഷി സെലിബ്രേറ്റഡ് ഇൻ ഏപ്രിൽ. നാലാമത്തത് ഏപ്രിൽ, എ പി ആർ ഐ എൽ, ഏപ്രിൽ. നെക്സ്റ്റ് വൺ, ഫിഫ്ത് വൺ, ദ വിക്ടോറിയ മെമ്മോറിയൽ ഈസ് ലൊക്കേറ്റഡ് ഇൻ ഡാഷ്. വിക്ടോറിയ മെമ്മോറിയൽ എവിടെയാ? വിക്ടോറിയ മെമ്മോറിയല്, വിക്ടോറിയ മെമ്മോറിയൽ ലൊക്കേറ്റഡ് ഇൻ കൊൽക്കത്ത. വിക്ടോറിയ മെമ്മോറിയൽ ലൊക്കേറ്റഡ് ഇൻ കൊൽക്കത്ത. വിക്ടോറിയ മെമ്മോറിയൽ കൊൽക്കത്തയിലാണ്. ഓക്കെ, ചെയ്തോ? ചെയ്തു കഴിഞ്ഞെങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ എഴുതുക. ഡിസ്ക്രൈബ് ദ ഖുത്ബ് മിനാർ. ഡിസ്ക്രൈബ് ദ ഖുത്ബ് മിനാർ.
ഡിസ്ക്രൈബ് ദ കുത്തബ് മിനാർ. ഞാൻ മായിക്കാണേ. ആൻസർ ദീസ് ക്വസ്റ്റ്യൻസ്. ഫസ്റ്റ് വൺ, ഡിസ്ക്രൈബ് ദ കുത്തബ് മിനാർ. Describe the Qutb Minar. Ezha Qutb Minar is Qutb. Qutb Minar is the tallest minaret. Qutb Minar is the tallest minaret, MINERA, tallest minaret in India. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മിനാറാണ് ഇത്, കുത്തബ് മിനാർ. ഇറ്റ് ഈസ് എബൌട്ട്, ഇറ്റ് ഈസ് എബൌട്ട്, ഇറ്റ് ഈസ് എബൌട്ട് 240 feet ഹൈ. 240 feet, FWT feet ഹൈ. 240 feet ഹൈ. എന്തുകൊണ്ട് ഉണ്ടാക്കിയേ? ഇറ്റ് ഈസ് ലാർജ്ലി മെയ്ഡ് ഓഫ് റെഡ് ലാർജ്ലി മെയ്ഡ് ഓഫ് റെഡ് സാൻഡ് സ്റ്റോൺ. റെഡ് സാൻഡ് സ്റ്റോൺ and has verses, verses, and has verses from the holy Quran, from the holy Quran. So H capital ne, holy Quran, Quran, holy Quran. Holy Quran carved on it. Quran adile kutti ezhapettundalle. Rendamatha question, what is the difference between Ajanta and Ellora caves? Ajanta guhayum Ellora guhayum thammulla vyathyasam endu? Ezha Ajanta has, കുറച്ച് മാത്രം എഴുതാം കേട്ടോ, Ajanta has 29 caves. Ajanta has 29 caves. These caves are these caves are older than the Ellora caves. These caves are older than the Ellora caves. Alle Ellora caves ne kallu palakkam koodalana idine Ajanta caves ne. Adil etra caves undu mottham? 29 guhagal undu. Caves and were built by and were built by the Buddhist monks. The Buddhist monks more than 2000 years ago. 2000 വർഷങ്ങൾക്ക് മുമ്പ് ബുദ്ധ സന്യാസിമാരാണ് അജന്തയിലെ ഗുഹകൾ ഉണ്ടാക്കിയത്. അതിൽ മൊത്തത്തിൽ 29 ഗുഹകൾ ഉണ്ടല്ലേ. മാത്രല്ല എല്ലോറ ഗുഹകളെക്കാട്ടും പഴക്ക് കൂടുതലായതിനാണ് അജന്ത ഗുഹകൾക്കാണ്. അടുത്തത് എല്ലോറ ഹാസ് എഴുതാ. എല്ലോറ ഹാസ് 34 caves. 34
gives which include many Buddhist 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 comma Jain and Hindu cave temples കുറെ ഹിന്ദു ജൈന ബുദ്ധ ഗുഹാക്ഷേത്രങ്ങളുണ്ട്. ഹിന്ദു കേവ് ടെമ്പിൾസ് പോരെ. പെട്ടെന്ന് എഴുതണേ, ക്ലാസ് ഇപ്പൊ കട്ടായി പോവും. ക്ലാസ് കട്ടായി പോയാൽ എന്ത് ചെയ്യണം, ഒരു 5-6 മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുക്കുക, അടുത്ത ക്ലാസ് കയറി കേട്ടോ. കഴിയൊന്നിട്ടിരിക്കാം. കഴിഞ്ഞോ? ഇപ്പൊ ക്ലാസ് കട്ടാവുകേ, പെട്ടെന്ന് എഴുതി, പെട്ടെന്ന് ഇപ്പം കട്ടായി പോകും. ഫിനിഷാണോ? ആദിദേവ് സൂര്യദേവ്, ഓക്കെ. ദെൻ ദേവാഞ്ജന, എഴുതി കഴിഞ്ഞോ? ദേവാഞ്ജന എന്താ? മിസ്സേ, മീൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇൻ ദി കൾച്ചറിന്റെ ക്വസ്റ്റ്യൻ ആൻസർ രണ്ട് ലെസൺ എന്ത് ചെയ്യണ്ടോ? തരാം ഇപ്പൊ തന്നെ തരാം കേട്ടോ. അത് ഇത് എഴുതി കഴിഞ്ഞാൽ ഇന്ന് തന്നെ തരാം. ഇപ്പൊ ക്ലാസ് ഇതാ, ഷെഫി എഴുതി കഴിഞ്ഞോ? ആൻഡ്രോസോ? ആൻഡ്രോസെ, ക്ലാസ് ഇപ്പൊ കട്ടായി പോകും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രീദേവ്,
എന്താ മോളെ ദേവാഞ്ജനെ കാണിക്കുന്നത്? മിസ്സേ അവൾക്ക് അവൾക്ക് കൾച്ചറിൽ സൺ ടെമ്പിളിന്റെ പിക്ചർ ഉണ്ട്. അതെല്ലാരും നോക്കിട്ടോ, അവർ കൾച്ചറിൽ നമ്മളെ സൺ ടെമ്പിളിന്റെ പിക്ചർ ഉണ്ട്, അത് നോക്കണേ. കഴിഞ്ഞില്ലേ ആൻഡ്രോസേ? ഇപ്പൊ എല്ലാവരോടും ക്ലാസ് ഇപ്പൊ കട്ട് ആവുകയാണ്, ഒരു 5 മിനിറ്റ് എടുക്കുക, 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് വരിക, തിരിച്ചു വരിക കേട്ടോ. ഓക്കെ, ബൈ ബൈ ഇല്ല, പെട്ടെന്ന് വരിക.